Hi guys, welcome back. In the name discuss veterinary science in the module, Valare Pradana Petta questions are Idile part 1 and Ivadan Alguna, the Ella part of Ningla Nana Padikia, Ningalka question bangle, Ella questions and character labicuan iter, playlist chill, add either tender FSO question bank and adchudal Ninkle Bikinadana. Okay. In the Adite Patu questions, Karina FSO examine Vanadana, Adaida Kerala PSC Day 2015 il Nadana, FSO examil Chodicha, veterinary le questions ane Adite Patu questions. First question, the pink color characteristics of cured meat is due to answer nitrosyl hemochromagen. Nitrosyl hemochromagen ana cured meat in de pink color no karna. Natural casing for sausage preparation is derived from intestinal submucosa. Sausage preparation de natural casing. Adu derive edirikkunnathu intestinal submucosa and PSC condition of pork is caused due to answer short term pre-slaughter stress, rapid decline of muscle pH. Pork in the PSC condition karna maita parinada short term pre-slaughter stress um rapid decline of muscle pH man. The vitamin which is absent in chicken egg, vitamin C. Vitamin C ആണ് ചിക്കൻ എഗ്ഗിലെ absent ആയിട്ടുള്ളത്. The bacterium known as terror of the deep due to the seafood poisoning, it causes with the highest fatality rate of any foodborne bacterium. Seafood poisoning ഇനെ കാരണമായിട്ട് ഒരുപാട് ബാക്ടീരിയ ഉണ്ട്. അതിൽ terror of the deep എന്നറിയപ്പെടുന്നത് Vibrio vulnificus ആണ്. The standing method recommended for slaughter of adult cattle. Penetrative captive bolt pistol. Standing method endanu namukku ariyam. Adu adult cattle case kudal effective aayittullathu penetrative captive bolt pistol method aanu. The dressing percentage for pigs is approximately 75%. Pigs in the dressing percentage in the parinade, Edvatanja Shadaman Tolaman. Dash is used for testing the effectiveness of bleeding of carcass. Answer Malachite green. Malachite green ana bleeding in the effectiveness test even Mendi Ubiogikinada. The larval nematode worm seen in striated muscle of pigs. Infecting human beings after ingestion of such infected pork is answer Trichinella spiralis. Pig in the muscle kaanapadunna larval nematode worm edana Trichinella spiralis aanu human infection viruthuna onnanathu. Pick out the wrong statement. Adile option C മാത്രമാണ് wrong ആയിട്ടുള്ളത് ബാക്കി A B and D ഈ മൂന്ന് ഓപ്ഷനും കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് അപ്പോൾ ശരിയായത് മാത്രം ഞാൻ ഇവിടെ വായിക്കാം. The first transgenic cow Rosy produced human protein enriched milk. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. Green rot in eggs is mainly caused by Pseudomonas fluorescens. അതും കറക്റ്റ് ആണ്. Pork and poultry meat are more susceptible to rancidity as they are rich in unsaturated fatty acids than other meats. ഈ മൂന്നും കറക്റ്റ് ആണ്. ഓപ്ഷൻ സി റോങ് ആയിട്ടുള്ള ആൻസർ ആണ്. What are the abnormal conditions as a result of glycolysis? Answer PSC and DSC. അതായത് പി എസ് സി ഡി എസ് സി കണ്ടീഷനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്താണ് ഗ്ലൈക്കോളിസിസ് ആണ് അവിടെ നടക്കുന്നത്. അതായത് ഗ്ലൈക്കോജൻ ലാക്ടിക് ആസിഡ് ആയിട്ട് മാറുകയാണ്. അതിൻ്റെ ഫലമായിട്ട് പി എച്ച് 7.0 നിന്ന് അതായത് 7 to 7.2 എന്ന റേഞ്ചിൽ നിന്നും 5.5 to 6.5 എന്ന റേഞ്ചിലേക്ക് മാറുകയാണ്. ഈ ഒരു കണ്ടീഷനെയാണ് ഗ്ലൈക്കോളിസിസ് എന്ന് പറയുന്നത്. ഗ്ലൈക്കോളിസിൻ്റെ ഫലമായിട്ടാണ്
ഈ അബ്നോർമൽ കണ്ടീഷൻസ് ഉണ്ടാകുന്നത് ഇനി എക്സ്പാൻഡഡ് ഫോം ഓഫ് ഡബ്ല്യു എച്ച് സി ആൻഡ് ഡബ്ല്യു ബി സി ഡബ്ല്യു എച്ച് സി എന്ന് പറഞ്ഞാൽ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റിയാണ് അതായത് ഒരു മീറ്റിന് അതിൽ വാട്ടർ എത്രത്തോളം പ്രസൻ്റ് ആണ് എന്നതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി ഡബ്ല്യു ബി സി എന്നത് വാട്ടർ ബൈൻഡിംഗ് കപ്പാസിറ്റിയാണ് അതായത് ദ എബിലിറ്റി ഓഫ് ദ മീറ്റ് ടു ബൈൻഡ് ആഡഡ് വാട്ടർ ആഡ് ചെയ്യുന്ന വാട്ടറുമായിട്ട് ബൈൻഡ് ചെയ്യാനുള്ള മീറ്റിൻ്റെ കപ്പാസിറ്റിയാണ് വാട്ടർ ബൈൻഡിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഡേഷ് കൺവേർട്ട് മെറ്റ് മയോഗ്ലോബിൻ ടു റെഡ്യൂസ്ഡ് മയോഗ്ലോബിൻ മെറ്റ് മയോഗ്ലോബിനെ റെഡ്യൂസ്ഡ് മയോഗ്ലോബിനാക്കി മാറ്റുന്നത് റെഡ്യൂസിങ് ഏജൻസ് ആണ് അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ആസ്കോർബിക് ആസിഡും അതിൻ്റെ സോഡിയം സോൾട്ടൊക്കെയാണ് പിന്നെയും ഒരുപാട് റെഡ്യൂസിങ് ഏജൻസ് ഉണ്ട് കൂടുതലായിട്ട് ആസ്കോർബിക് ആസിഡാണ് റെഡ്യൂസിങ് ഏജൻറ്റിന് എക്സാമ്പിൾ പറയുന്നത് അതിൻ്റെ ഫലമായിട്ട് ഈ മീറ്റിന് മയോഗ്ലോബിനായിട്ട് റെഡ്യൂസ് ചെയ്യൂല ആ സമയത്ത് അത് ഓക്സിജനുമായി റിയാക്ട് ചെയ്തിട്ട് ഓക്സി മയോഗ്ലോബിനായി മാറും അപ്പോൾ ഒരു ബ്രൈറ്റ് റെഡ് കളറാണ് അവിടെ ഫോം ചെയ്യുന്നത് അപ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ട് ഒരു ഗുഡ് ആയിട്ടുള്ള മീറ്റായിട്ട് ഫോം ചെയ്യുകയാണ് ഡാഷ് ഇംപ്രൂവ്സ് ദ കളർ സ്റ്റെബിലിറ്റി ഓഫ് സോസേജ് ആൻഡ് ബൾഗർ സൾഫർ ഡയോക്സൈഡ് സൾഫർ ഡയോക്സൈഡാണ് നമ്മുടെ സോസേജിൻ്റെ കേസിലും ബർഗറിൻ്റെ കേസിലൊക്കെ കളർ സ്റ്റെബിലിറ്റി ഇംപ്രൂവ് ചെയ്യുന്നത് ഡാഷ് ഈസ് എ ക്യൂർഡ് പ്രോഡക്റ്റ് മെയ്ഡ് ഫ്രം പിഗ് ഹാം ആണ് ഹാം എന്ന് പറയുന്നത് പിഗ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ക്യൂവേർഡ് ആവാം അൺക്യൂവേർഡ് ആവാം അതുപോലെ ബേക്കൺ എന്ന ഒരു പ്രോഡക്റ്റ് കൂടിയുണ്ട് അത് സ്മോക്കിംഗ് വഴിയും അൺസ്മോക്കിംഗ് വഴിയും അത് ഉണ്ടാക്കാം ബേക്കൺ അതും പിഗിൻ്റെ മീറ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത് അൺസ്മോക്കൺ ആണെങ്കിൽ ഗ്രീൻ കളറായിരിക്കും ദെൻ നെക്സ്റ്റ് വൺ ജി എം പി മീൻസ് ഡാഷ് ഗുഡ് മാനുഫാക്ചറിംഗ് പ്രാക്ടീസ് എക്സ്പാൻഡഡ് ഫോം ചോദിക്കാൻ സാധ്യതയുണ്ട് ജി എം പി എന്നാൽ ഗുഡ് മാനുഫാക്ചറിംഗ് പ്രാക്ടീസസ് ദ സർഫസ് ഓഫ് ദ മസിൽ ഈസ് കോൾഡ് ഡാഷ് സാർക്കോലെമ്മ മസിലിൻ്റെ സർഫസിനെ വിളിക്കുന്നതാണ് സാർക്കോലെമ്മ ദ സെമി ഫ്ലൂയിഡ് മെറ്റീരിയൽ വിതിൻ ദ മസിൽ സെൽ കോൾഡ് ഡാഷ് സാർക്കോപ്ലാസം ഈ സാർക്കോപ്ലാസത്തിലാണ് സോലുബിൾ ആയിട്ടുള്ള കമ്പോണൻസ് അതായത് മയോഗ്ലോബിൻ പോലെയുള്ളവയൊക്കെ പ്രസൻ്റ് ആയിട്ടുള്ളത് നെക്സ്റ്റ് ഡാഷ് ആർ ദ മസിൽ പ്രോട്ടീൻ കോൺട്രാക്റ്റൈൽ പ്രോട്ടീൻ സോലുബിൾ ആയിട്ടുള്ളത് ഇൻസോലുബിൾ ആയിട്ടുള്ള അങ്ങനെ ഒത്തിരി പ്രോട്ടീൻസ് പ്രസൻ്റ് ആണ് അപ്പോൾ മസിൽ പ്രോട്ടീനിലെ ഏറ്റവും എടുത്തു പറയുന്നത് കോൺട്രാക്റ്റൈൽ പ്രോട്ടീൻസ് ആണ് അതിന് എക്സാമ്പിൾ മയോസിൻ ആക്റ്റിൻ ആക്ടോമയോസിൻ എന്നിവയാണ് ഇഫ് ദ മീറ്റ് ഈസ് ഹെൽഡ് കോൾഡ് ഫോർ സം ടൈം ആഫ്റ്റർ ഇറ്റ് ഹാസ് ഗോൺ ഇൻ ടു റിഗർ മോർട്ടിസ് ദ മസിൽ അഗെയിൻ ബിക്കം സോഫ്റ്റ് ആൻഡ് പ്ലിയബിൾ വിത്ത് ഇംപ്രൂവ്ഡ് ഫ്ലേവർ ആൻഡ് ജ്യൂസിനെസ് കോൾഡ് ഡാഷ് റെസൊല്യൂഷൻ ഓഫ് റിഗർ അപ്പോൾ നമുക്കറിയാം റിഗർ മോർട്ടിസ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ട് അതിന് ശേഷം അത് സോഫ്റ്റ് ആവുന്ന ആ ഫ്ലേവറിലേക്ക് തിരിച്ചു വരുന്ന ജ്യൂസിനെസ് അതുപോലെ സോഫ്റ്റ്നെസ് ആയി വരുന്ന അതിന് വിളിക്കുന്ന പേരാണ് റെസൊല്യൂഷൻ ഓഫ് റിഗർ ഡാഷ് എൻസൈംസ് യൂസ്ഡ് ഫോർ മീറ്റ് ടെൻഡറൈസേഷൻ മീറ്റ് ടെൻഡറൈസേഷന് വേണ്ടി ഒരുപാട് എൻസൈംസ് ഉപയോഗിക്കുന്നുണ്ട് അതിൽ ബ്രോമലിൻ ഡിറൈവ് ചെയ്തിട്ടുള്ളത് പൈനാപ്പിൾ നിന്നാണ് ഫിസിൻ ഫിഗ്സിൽ നിന്ന് ഫിഗ് എന്ന് പറഞ്ഞാൽ അത്തിപ്പഴമാണ് അതുപോലെ പപ്പൈൻ ഫ്രം പപ്പായ ദെൻ ട്രിപ്സിൻ ഫ്രം പാൻക്രിയാസ് മറ്റ് ഫംഗൽ എൻസൈംസ് ഇതെല്ലാം തന്നെ മീറ്റിൻ്റെ ടെൻഡറൈസേഷന് വേണ്ടി ഉപയോഗിക്കുന്ന എൻസൈംസ് ആണ് വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് എല്ലാം നിങ്ങൾ നന്നായി തന്നെ പഠിക്കുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക താങ്ക്സ് ഫോർ വാച്ചിങ്